ആദ്യമായിട്ടാണ് ഞാനൊരു വീഡിയോ എടുത്ത് അന്ന് തന്നെ എഡിറ്റ് ചെയ്യണേ. കാരണം എന്താണെന്നറിയോ, ഈ വീഡിയോ കാണാൻ വേണ്ടി കുറച്ചുപേര് വെയിറ്റിംഗാ. നാളെ എനിക്ക് ഇവരെ കൊണ്ട് കാണിക്കണം ഇത്. യൂട്യൂബില് அந்த பாட்டு உள்ள அந்த பாட்டு உள்ள பாடு. ஏசம்பானாத்து ஜரகாத்து எம்மா சல்லுன்னு தாவி சீதடி அங்கம்பூர் மச்சான் சல்லுன்னு தாவி சீதடி அங்கம்பூர் ஏ பொண்ணு தனே தன்னாலே தன்னே தன்னாலே தனே தன்னே தன்னாலே